ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അൺലിമിറ്റഡ് വ്ലോഗ് ബൈ 𝐔𝐧𝐥𝐢 മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പ്രകൃതി ഭംഗിയാണ്. മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന, പ്രത്യേകിച്ച് UK സ്പ്രിംഗ് ആണ്. ഈ സമയത്ത് മരങ്ങളൊക്കെ ഇങ്ങനെ തളിർത്ത് അതിന് പൂക്കളൊക്കെ നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇന്ന് നമുക്ക് അങ്ങനത്തെ ഒരു കാഴ്ചകളിലേക്കാണ് പോകുന്നത്. അപ്പൊ കാഴ്ചകളിലേക്ക് പോകാം.
നിങ്ങൾക്ക് ഈ വീഡിയോകൾ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുക്കലുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം അടിപൊളി വീഡിയോകളുമായി. ടേക്ക് കെയർ. ബൈ ബൈ.